ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്താൻ 30 ചാവേറുകൾ തയ്യാറായതായി ജെയ്ഷെ മുഹമ്മദ്. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്താൻ 30 ചാവേറുകളെ തയ്യാറാക്കിയതായി ജെയ്ഷെ മുഹമ്മദ്. സൈനിക വ്യൂഹങ്ങൾക്കും സേനയുടെ താവളങ്ങൾക്കും ചെക്ക് പോസ്റ്റുകൾ അടക്കമുള്ള ഇടങ്ങളിൽ ആക്രമണം നടത്താൻ വേണ്ടിയുള്ള ചാവേറുകളെ തയ്യാറാക്കിയതായി ദേശീയ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ ഇളയ സഹോദരൻ മുഫ്തി അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിലാണ് ഈ തയ്യാറെടുപ്പുകളെന്നും വിവരം. പുൽവാമ ഭീകരാക്രമണത്തിന് പകരം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നുകയറി പ്രത്യാക്രമണം നടത്തിയ ബലാകോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പ് റൌഫിന്റെ നേതൃത്വത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭാവൽപൂർ സിയാൽകോട്ട് പ്രദേശങ്ങളിൽ നിന്നും സംഘത്തിലേക്ക് നിരവധി ആളുകളെ ചേർത്തതായാണ് വിവരം. തീവ്രവാദ വിരുദ്ധ ഏജൻസികളുടെ റിപ്പോർട്ട് അനുസരിച്ച് മദ്രസകളിൽ കൂടിയാണ് സംഘത്തിലേക്ക് ആളുകളെ ചേർക്കുന്നത്. ഭവൽപൂരിലെയും ജാംറൂദിലെയും കേന്ദ്രങ്ങളിൽ കശ്മീർ ജിഹാദികൾക്ക് ഒരുങ്ങാൻ നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കുരുക്കഴിയാതെ പാലാരിവട്ടം. പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലെ അന്വേഷണം തടയാൻ താൽപര്യമില്ലെന്ന് ഹൈക്കോടതി. കേസിൽ അറസ്റ്റിലായ റിമാൻഡിൽ കഴിയുന്ന പൊതുമരാമത്ത് വകുപ്പ് മുൻ സെക്രട്ടറി ടി ഒ സൂരജ്, ആർഡിഎസ് പ്രോജക്ട് എംഡി സുമിത് ഗോയൽ, എംഡി തങ്കച്ചൻ, ബെന്നി പോൾ എന്നിവരുടെ ജാമ്യഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിലേറെ ഹാജരാക്കാൻ ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. വെള്ളിയാഴ്ച കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാലം നിർമ്മാണത്തിൽ സിമന്റ് അടക്കം കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ ലാബ് റിപ്പോർട്ടും ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. താനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ മാത്രമാണെന്നും സർക്കാരിന്റെ നിർദ്ദേശം നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തതെന്നും സൂരജിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചപ്പോൾ പാലം പൊളിക്കാൻ തീരുമാനിച്ചത് വസ്തുതയല്ലേ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ഗുരുതരമായ സാങ്കേതിക പിഴവുണ്ടെന്ന് കണ്ടെത്തിയതുകൊണ്ടെന്നും സർക്കാർ അഭിഭാഷകനും ഹൈക്കോടതിയെ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ഉപതെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഉമ്മൻചാണ്ടിയും ഇന്ന് തിരുവനന്തപുരത്ത് ചർച്ച നടത്തും. കോന്നിയിൽ ഈഴവ സമുദായത്തിൽ നിന്നുള്ളയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. അരൂരിൽ ഷാനിമോൾ ഉസ്മാൻ സ്ഥാനാർത്ഥിയായാൽ വട്ടിയൂർക്കാവ് എ ഗ്രൂപ്പ് ഏറ്റെടുത്തേക്കും. ആലപ്പുഴ ഡിസിസി പ്രസിഡന്റ് എം ലിജുവിനെ കോന്നിയിൽ നിർത്തുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. അടൂർ പ്രകാശിന്റെ നിലപാടായിരിക്കും ഇവിടെ നിർണായകമാവുക. വട്ടിയൂർക്കാവിൽ പി സി വിശ്വനാഥിനെ മത്സരിപ്പിക്കുന്നതിനോ തിരുവനന്തപുരത്തെ എ വിഭാഗത്തിലെ ഒരു കൂട്ടർക്ക് താൽപര്യമില്ല. തമ്പാനൂർ രവിയുടെ പേരാണ് പകരം വെക്കുന്നത്. ബിജെപിക്ക് വേണ്ടി ആരിറങ്ങുമെന്നതും നിർണായകമാകും. ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം ചർച്ച ചെയ്യാൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. പ്രചരണ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാൻ വൈകിട്ട് 3 മണിക്കാണ് ഇടതുമുന്നണി യോഗം ചേരുക. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ 2 ദിവസത്തിനകം അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അരൂരൊഴികെ 4 യുഡിഎഫിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അരൂരിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്തത് യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. വട്ടിയൂർക്കാവിൽ കെ മുരളീധരന്റെയും കോന്നി ലടൂർ പ്രകാശിന്റെയും അഭാവം അനുകൂലമാക്കാനാണ് ഇടതുമുന്നണിയുടെ ശ്രമം. 2011 ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം 3ാം സ്ഥാനത്തായ വട്ടിയൂർക്കാവിൽ പുതുമുഖത്തെ പരീക്ഷിക്കാനാണ് ആലോചന. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ മധുവിനും മേയർ വി കെ പ്രശാന്തിനുമാണ് മുൻതൂക്കം. കോന്നിയിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ യു ജനീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു എന്നിവരെ പരിഗണിക്കുന്നുണ്ട്. അരൂരിൽ മത്സ്യഫെഡ് ചെയർമാൻ പി പി ചിത്തരഞ്ജൻ, എറണാകുളത്ത് സ്വതന്ത്രരെങ്കിൽ മാധ്യമപ്രവർത്തകൻ കെ എം റോയിയുടെ മകൻ അഡ്വക്കേറ്റ് മനു റോയി, സെബാസ്റ്റ്യൻ പോളിന്റെ മകൻ അഡ്വക്കേറ്റ് റോൺ ബാസ്റ്റ്യൻ എന്നിവരെയാണ് പരിഗണിക്കുന്നത്. സാധ്യതയുമായി ബിജെപി. വട്ടിയൂർക്കാവ് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സാധ്യതാ പട്ടികയിൽ 5 പേർ. കുമ്മനം രാജശേഖരൻ, എസ് സുരേഷ്, വി വി രാജേഷ്, എം എസ് കുമാർ, പി കെ കൃഷ്ണദാസ് എന്നിവരാണ് പരിഗണനയിലുള്ളത്. തന്റെ പേര് പരിഗണിക്കേണ്ടതില്ല എന്ന് എം എസ് കുമാർ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കോന്നിയിൽ കെ സുരേന്ദ്രന്റെ പേര് ഒഴിവാക്കി പട്ടിക നൽകും. മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് സുരേന്ദ്രൻ നേതൃത്വത്തെ അറിയിച്ച സാഹചര്യത്തിലാണിത്. എറണാകുളത്തെ പ്രാദേശിക നേതാക്കൾക്ക് സാധ്യതയുണ്ട്. പി ജെ രാജഗോപാലിനും പത്മജ എസ് മേനോനും സാധ്യതാ പട്ടികയിലുണ്ട്. മഞ്ചേശ്വരത്ത് മണ്ഡലം പ്രസിഡന്റ് സതീശൻ ഭണ്ഡാരിക്കാണ് സാധ്യത. സതീശൻ ഭണ്ഡാരി, പ്രസിഡന്റ് ശ്രീകാന്ത് ദേവീശ, തന്ത്രി കുണ്ടാർ എന്നിവരും പരിഗണനയിലാണ്. മിശിഹ ലോക ഫുട്ബോളർ. ഫിഫ ലോക ഫുട്ബോൾ പുരസ്കാരം ലയണൽ മെസ്സിക്ക്. ഇത് 6ാം തവണയാണ് മെസ്സി മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അമേരിക്കയുടെ മെഗൻ ട്രോപ്പിനിയോയാണ് മികച്ച വനിതാ താരം. മികച്ച പരിശീലകനുള്ള പുരസ്കാരം ലിവർപൂളിന്റെ യുർഗൻ ക്ലോപ്പ് സ്വന്തമാക്കി. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, വിജയൻ വാൻ ഡൈക്ക് എന്നിവരെ മറികടന്നാണ് മെസ്സിയുടെ പുരസ്കാര നേട്ടം. മികച്ച ഗോളിനുള്ള പുഷ്കസ് പുരസ്കാരം ഹംഗേറിയൻ ക്ലബായ ഡെബ്രോസിനിയുടെ ഡാനിയൽ സോറി സ്വന്തമാക്കി. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി 1 മണിക്കൂർ ശേഷം സോഫിയ ചേരും. നമസ്കാരം.